ഹായ് വ്യൂവേഴ്സ്, വെൽക്കംസ് ടു സുമീസ് കിച്ചൻ. ഇന്ന് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു നല്ല ചമ്മന്തി ഉണ്ടാക്കാൻ നോക്കാം. ഇഞ്ചി തേങ്ങ ചമ്മന്തി. തേങ്ങ ഒരു കാൽമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി ഒരുവിധം വലിയ കഷ്ണമായിരിക്കണം. ഇഞ്ചിയുടെ ടേസ്റ്റ് ശരിക്കും കിട്ടണം. പുളി, മുളക് പൊടി, ഇത്രയേ ഉള്ളൂ ഐറ്റംസ്. ഇതെല്ലാം കൂടി ഒരുമിച്ച് മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ നമ്മുടെ അമ്മിക്കല്ലിലോ അരച്ചെടുക്കാം. മുളക് പൊടി ഒരു 1.5 ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ എരിവിൻ്റെ പാകത്തിന് നമ്മൾ ചേർത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി. വളരെ പെട്ടെന്ന് ഒരു 1 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ചമ്മന്തി. എല്ലാവരും ട്രൈ ചെയ്യുക. താങ്ക് യു വ്യൂവേഴ്സ്. താങ്ക്സ് ഫോർ വാച്ചിങ്.